ലോക്സഭാ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് കടക്കുന്നത്. ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മഹുവ മൊയ്ത്രയ്ക്കെതിരായ എക്സൈസ് കമ്മിറ്റി റിപ്പോർട്ട് സ്വാഭാവികമായും ലോക്സഭയ്ക്ക് മുന്നിൽ വയ്ക്കും. അതിൽ നിന്ന് വോട്ടെടുപ്പുമുണ്ടായി. സഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. നേരത്തെ ബഹളത്തെ തുടർന്ന് 12 മണിവരെ ലോക്സഭ നിർത്തിവച്ചിരുന്നു. അതിനുശേഷം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മഹുവ മൊയ്ത്രയ്ക്കെതിരായ എക്സൈസ് കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ലോക്സഭയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നു. ലോക്സഭയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഹുവ മൊയ്ത്രയ്ക്കെതിരായ സംഭവത്തിൽ നിന്ന് സ്വാഭാവികമായി ഒരുപക്ഷെ നടപടി ഉണ്ടായേക്കും. മഹുവ മൊയ്ത്രയുടെ എം പി സ്ഥാനം നഷ്ടമായേക്കും. സഭാ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Sabhapati Mode, with your permission, I rise to announce the government business during the week commencing Monday, the 11th of December 2023, will consist of consideration of any item of the government business carried over. Today's order paper contains the discussion and voting of the first batch of supplementary demands for grants for the year 2023-24 and introduction, consideration, passage of the appropriation number 3 bill. 2023. Item number 9, Shri K. Muralidharan ji. Sir, I rise to lay on the table a copy each of D61, D62, and D63 of the department related parliament standing committee on transport, tourism and culture. बैठ जाइए. अभी रिपोर्ट प्रस्तुत हुई है, केवल सदन के पटल पर प्रस्तुत हुई है, उस पर निर्णय सदन करेगा. चेयरपर्सन सर, विद योर परमिशन, प्लीज लिसन. आई राइज, ऑनरेबल मिनिस्टर इज रीडिंग द राइज टू अनाउंस दैट द गवर्नमेंट बिजनेस ड्यूरिंग द वीक कमेंसिंग मंडे द 11th ऑफ दिसंबर 2023 विल कंसिस्ट ऑफ कंसीडरेशन ऑफ एनी आइटम ऑफ द गवर्नमेंट बिजनेस कैरीड ओवर फ्रॉम द टुडेज ऑर्डर पेपर. It contains discussion and voting on first batch of supplementary demands for grants for the year 2023-24 and introduction, consideration and passing of the appropriation number 3 bill 2023, discussion and voting of the on the demands for excess grants for the year 2022-2021 and introduction, consideration and passing of the related appropriation number 4 bill 2023 and third, consideration and passing of the post office bill 2023. Consideration and passage of the following bills. Number 1, Bharatiya Nyay Sanhita 2023. Number 2, Bharatiya Nagarik Suraksha Sanhita 2023. Number 3, Bharatiya Sakshi Adhiniyam 2023. Number 4, the Constitution Jammu and Kashmir Scheduled Caste Order Amendment Bill 2023. And 5th, the Constitution Jammu and Kashmir Scheduled Tribe Order Amendment Bill 2023. Next, consideration and passing of the press and registration of the periodical bill 2023 as passed by the Rajya Sabha. Number 4, the consideration and passing of the following bills after their introduction. Number 1, the Central Goods and Services Tax Second Amendment Bill 2023 and the Provisional Collection of Taxes Bill 2023. Next, the consideration and passing of the Chief Election Commissioner and other election commissioners appointment, condition of service and term of office bill 2023 after it is passed by the Rajya Sabha. Thank you. Please sit down. Abhi sabha ki karyavahi 2 baje tak ke liye sthagit ki jati hai. ചോദ്യത്തിന് കോഴയാരോപണത്തിൽ തൃണമൂൽ കോൺഗ്രസ് എം ഇ മഹുവ മൊയ്ത്രയ്ക്കെതിരായ എക്സൈസ് കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ലോക്സഭയ്ക്ക് മുന്നാകെ വെച്ചിരിക്കുകയാണ്. ഇയാർ രാകേഷ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. രാകേഷ്, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? വലിയ ബഹളം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സഭാ നടപടികൾ പുരോഗമിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? രഞ്ജിനി, സഭ ഇപ്പോൾ ലോക്സഭ ഇപ്പോൾ 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. രാവിലെ 11 മണിക്ക് സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് 12 മണിക്ക് 12 മണിവരെ ലോക്സഭ നിർത്തിവെക്കുകയായിരുന്നു. 12 മണിക്ക്
സഭ ആരംഭിച്ചപ്പോഴും പ്രതിപക്ഷം ബഹളം തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നത്തെ മറ്റു കാര്യപരിപാടികൾ സഭയിൽ അവതരിപ്പിച്ചത്. ഏതായാലും ചോദ്യത്തിന് കോഴ ആരോപണത്തിൽ എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലോക്സഭയുടെ മേശപ്പുറത്ത് വെച്ചു. കമ്മിറ്റി അധ്യക്ഷനായ വിജയ് സോൻകറാണ് ഈ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചത്. പക്ഷേ അതിനുമുള്ള ചർച്ചകളിലേക്കോ മറ്റു നടപടികളിലേക്കോ ഏതായാലും ഇതുവരെ സഭ കടന്നിട്ടില്ല. സ്വാഭാവികമായും ഇനി സ്പീക്കറാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. പ്രതിപക്ഷം ഏതായാലും ഈ വിഷയത്തിൽ വിശദമായ ചർച്ച വേണം, മറിച്ച് സഭയുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ ഒരു ചർച്ചയില്ലാതെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ചർച്ച സ്വാഭാവികമായും ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ബഹളം തുടരുന്ന സാഹചര്യത്തിൽ 2 മണിവരെ സഭ നിർത്തിവെക്കുന്നു എന്നാണ് ചെയർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചർച്ചകളിലേക്ക് ഇതുവരെ വിഷയത്തിൽ കടന്നിട്ടില്ല. യെസ്, ഇ ആർ രാഗേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മഹുവാ മൊയ്ത്തക്കെതിരായ എക്സിസ് കമ്മിറ്റി റിപ്പോർട്ട് ലോക്സഭയിൽ വെച്ചിരിക്കുന്നു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ 2 മണിവരെ നിർത്തിവെച്ചിരിക്കുന്നു.